ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ പൊട്ടറ്റോ വെച്ച് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമുക്ക് പൊട്ടറ്റോ ഫിംഗേഴ്സ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നമ്മളൊരു 2 പൊട്ടറ്റോ വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഒനിയൻ ചോപ്പ് ചെയ്തത് ചെറുതായിട്ട്, പിന്നെ കുറച്ച് ടർമറിക് പൗഡർ, ചില്ലി പൗഡർ, കുറച്ച് ഗരം മസാല, പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ കുറച്ച് ചില്ലിയും അതുപോലെ തന്നെ കറി ലീഫ് എടുത്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകം, ഒരു എഗ്ഗ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ പുഴുങ്ങി വച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങിലോട്ട് കുറച്ച് ഒനിയൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഒനിയൻ എടുത്തിട്ടുണ്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത്. നമ്മളിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം, കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി, കുറച്ച് പെരുംജീരകം, കുറച്ച് ഗ്രീൻ ചില്ലിയും, പിന്നെ കുറച്ച് കറി ലീഫും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായിട്ട് പിടിക്കണം പൊട്ടറ്റോ ഇതെല്ലാം. അപ്പോൾ നമ്മൾ ഏകദേശം നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഫിംഗേഴ്സിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മുട്ടയുടെ ബാറ്ററിലൊന്ന് ഡീപ്പ് ചെയ്തെടുത്തിട്ട് നമ്മൾ കുറച്ച് ബ്രെഡ് ക്രംസിലും കൂടി മുക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇത് എടുക്കാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഫിംഗേഴ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ ഡിഷ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you guys.